ചേട്ടൻ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരാളെ കണ്ടുപിടിക്കേ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സ് വെച്ച ഉടനെ മാര്യേജ് ഭാര്യ എടി കെട്ടിയോളെ നീ കേട്ടാ നിന്റെ ആഗ്രഹം എങ്ങനത്തെ ചെക്കൻ വേണോന്ന ജെഫിയുടെ ഭൂതം പറയാൻ പോവാ ഞാൻ ജിജു എല്ലാവർക്കും ട്രാവൽ കോഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം വർക്കലയിലാണ്, വർക്കലയിൽ നമ്മൾ ഡേറ്റ് പോവാണ്. നമ്മള് രാവിലെ എണീറ്റ് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മള് ഇന്നലെ കിടന്നപ്പോ 1-2 മണിയൊക്കെ ആയി. ഞങ്ങള് ഗെയിംസ് ഒക്കെ കളിച്ചൊക്കെ ഇരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയം കുളിയും കഴിഞ്ഞിട്ടാ. ഇന്ന് രാവിലെ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ച. ഇന്നലത്തെ പൂള് എങ്ങനെയുണ്ടായിരുന്നു? ഒത്ത ഡാമേജ് ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ഇന്നലെ നൈറ്റ് ആണെങ്കിലും ഞങ്ങൾ നടക്കാനൊക്കെ പോയത് ഈ ഒരു ക്ലിഫിലൂടെയൊക്കെ. നൈറ്റ് ഒരുപാട് റെസ്റ്റോറൻറ്റും കഫേയൊക്കെ ഓപ്പൺ ആണ് ഈ ഒരു ഏരിയയിലൊക്കെ ആയിട്ട്. നിറച്ച ആൾക്കാരാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ഒരു കഫേയിൽ കയറി ഡാൻസ് ഒക്കെ കളിച്ച് ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചത് ഈ ഒരു കഫേയിൽ നിന്നാണ്. ഇവിടെ ഒരു ഡി ജെ സെക്ഷൻ ഉണ്ടായിരുന്നു. ഇവിടെ ഗേൾസിന് ഫ്രീ ആണ്, പക്ഷെ ബോയ്സിന് കയറാനായിട്ട് 500 രൂപ പെർ ഹെഡ് കൊടുക്കണം. അത് കാരണം ഞങ്ങൾ അത് കയറിയില്ല. അത്യാവശ്യം കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ ഈ ഒരു കഫേ എന്ന് പറയുന്നത്. ബില്ല് വന്നപ്പോ ഞങ്ങൾ എല്ലാരും ഞെട്ടിപ്പോയി. ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഫുഡ് കഴിക്കും, പിന്നെ ഇവിടുന്ന് 11 മണിയാകുമ്പോൾ ചെക്ക്ഔട്ട് ആണ്. ചെക്ക്ഔട്ട് ആയിട്ട് നേരെ എവിടെയെങ്കിലും പോയി കറങ്ങും എന്നുള്ളതാണ് പ്ലാൻ. അപ്പോൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം പോകുന്നത്. ഇവിടെ ആണെങ്കിൽ ബൊഫേ ആണ്, രാവിലെ 10 മണി വരെയാണ് ബൊഫേ ഉള്ളത്. അപ്പോൾ നമ്മൾ ആ ടൈമിനുള്ളിൽ പോയി കഴിച്ചാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്നത്. കാലിലൊക്കെ മുഴുക്കാൻ മുഴുക്കാൻ തന്നെയാണ്. ഇതാണ് മൂക്കട്ടപ്പഴം, അതായത് ഇങ്ങനെ വെച്ചിട്ട് നെറ്റിന് ഒറ്റടി. ഇതിന്റെ ഫുൾ കോൺട്രാക്ട് എടുത്തിരിക്കുകയാണ് ബിനു. നോക്കിയേ, എല്ലാവർക്കും പണി കൊടുക്കാൻ വേണ്ടി ബിനു പെറുക്കിക്കൊണ്ടിരിക്കുക. ഞാൻ അറിഞ്ഞു തോമയുടെ തലയില് ഞാൻ ഇതുവരെ ചെയ്തിട്ട് ശരിയായില്ല. ഞങ്ങളാണെങ്കിൽ അവിടുന്ന് റിസോർട്ടിന്റെ ചെക്ക്ഔട്ട് ഒക്കെ ചെയ്ത് ഞങ്ങളിപ്പോ കാപ്പിൽ ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇവിടെ അടിപൊളി ഒരു ബീച്ച് നമുക്ക് കാണാൻ പറ്റുന്നു. എനിക്ക് ഇവിടെ മൊത്തം ഇങ്ങനെ പാറക്കല്ലൊക്കെ കേട്ടിട്ട് മൊത്തത്തിൽ അടിപൊളിയാക്കി വെച്ചേക്കാണ്. തിരമാലയൊന്നും ഇങ്ങോട്ടേക്കൊന്നും അടിക്കത്തില്ല. വലിയ ശക്തിയുള്ള തിരമാല വരുമ്പോഴേ മാത്രമേ മാഞ്ഞടിക്കത്തുള്ളൂ. ഇവിടെ ഞങ്ങളെ വണ്ടിയൊക്കെ കൊണ്ടുവന്ന് എല്ലാവരും പാർക്ക് ചെയ്ത് ഇവിടെ ഒരു പൈൻ ഫോറസ്റ്റ് പോലെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണാം. കായല്, അത് കടല്, അപ്പുറത്ത് കടല്. നമ്മൾ രണ്ട് ചൂണ്ട ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ. നേരത്തെ പറയുകയായിരുന്നെങ്കിൽ ഇങ്ങോട്ടൊക്കെ വന്നാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ എബിയുടെ വീട്ടില് മല ഇരിപ്പുണ്ടായിരുന്നു. വല കൊണ്ടുവരായിരുന്നു അല്ലേ? വല കൊണ്ടുവരായിരുന്നു. അനുമോളെ ഇംഗ്ലീഷ് മാത്രം അറിയത്തുള്ളൂ അല്ലേ? മലയാളം അറിയത്തില്ലല്ലേ? പാവം കൊച്ച. അനുമോക്ക് ചെക്കനെ തേടുകയാണ്. താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിന്റെ നിന്റെ ആഗ്രഹം എങ്ങനത്തെ ചെക്കൻ വേണമെന്ന്? എന്നെ പോലെ വേണ്ട, നിനക്ക് എന്നെക്കാളും ഗതി കെട്ട ഒരു തരം കിട്ടത്തുള്ളടി. നോക്കൂ, അത് കേട്ടപ്പോ ആന്റിയുടെ സന്തോഷം കണ്ട. ആന്റി ആന്റി ഒന്ന് ചിന്തിക്കണം, ഇവിടെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു പൊട്ട കുടുംബത്തിലാണ് പോണെങ്കിൽ ഇവരൊക്കെ എങ്ങനെയായിരിക്കും? അത് നമ്മുടെ കുടുംബത്തിനെ പറ്റത്തില്ല. പറ്റോ? നിനക്ക് പറ്റോ? എനിക്ക് പറ്റില്ല ചേട്ടാ. പാടല്ലേ? ഇതൊക്കെ കേട്ടാ മതി വയ്യോളം. അവിടെ ചേട്ടൻ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരാളെ കണ്ടുപിടിക്കേ ഞങ്ങൾക്ക് എല്ലാവർക്കും. നമ്മുടെ ഈ ഒരു രീതിക്ക് സെറ്റാണ് ചേട്ടൻ. അത് നിങ്ങളുടെ ഉത്തരവാദിത്തം അല്ലേ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഇതുപോലത്തെ നമ്മുടെ വൈബിള് രേഖപ്പെടുത്താൻ കമന്റിലല്ല ചേട്ടൻ കണ്ടുപിടിച്ചാൽ മതി. ഇതുപോലെ തന്നെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ ചേട്ടൻ കണ്ടുപിടിക്കും. അത് നമുക്ക് ലേക്ക് ആൻഡ് സീ റിസോർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. കാരണം അപ്പുറത്ത് ലേക്കും ഉണ്ട്, ഇപ്പുറത്ത് കടലും ഉണ്ട്. നല്ല അടിപൊളി സ്പോട്ടാ കേട്ടോ. ഇവിടെ നമുക്ക് ഈ സൈഡിൽ മൊത്തമായിട്ട് ഇതേപോലെ ഇങ്ങനെ പൈൻ ഫോറസ്റ്റ് കാണാം. ഈ വെയിലത്ത് നിന്ന് മാറി എല്ലാവരും തള്ളത്തിട്ട് മാറും. ഇതിലുള്ള വോക്ക് അടിപൊളിയാണ്. വാഗമണ്ണൊക്കെ പോകുമ്പോൾ കാണത്തില്ല. അതേപോലെ മലയല്ലേ ഉള്ളൂ, ഫ്ലാറ്റ് സർവീസ് ആണ്. കൈ നോട്ടാ മോണ, ധാരാളം കൈ നോക്കാം മോണ്. ജെഫിയുടെ ഭൂതം പറയാൻ പോവാ. ഭൂതം ഭാവി ഭാവിയും പറയുക എന്നാ. ഭാവി അതെ, ജെഫിയുടെ കല്യാണം എപ്പൊ നടക്കും നോക്കാം.
തത്ത കാർഡ് എടുത്തോണ്ടിരിക്കുക. എല്ലാ കാർഡും കൂടെ എടുത്തിട്ടുണ്ട്. അല്ല അങ്ങനെയാണ്, അവള് അവള് എറണ എടുത്ത് തരും. പോഷം തീരുമേ കഷ്ടകാലം മാറുവോ രക്ഷപ്പെടുവോ ഉള്ളത് ഉള്ളതായിട്ട് എടുത്തമ്മേ സത്യസന്ധമായിട്ട് നോക്കട്ടെ. സമാധാനപ്പെടു ചേച്ചി. ചേച്ചി തമ്മി നിന്റെ പേരിന് തത്താമ എടുത്തറി പടങ്ങളെ നോക്കുവാണെങ്കിൽ അടിപൊളി ചേട്ടാണ്, ഐശ്വര്യമുള്ള ചേട്ടാണ്. നിങ്ങൾക്ക് വേണ്ടി എടുത്ത ചേട്ട് പരമേശ്വരനാണ് കിട്ടിയത്. നിന്റെ കൈ കൊണ്ട് ആർക്കും നല്ലത് ചെയ്താലും അവസാനം കേക്കാന്നെല്ലാം ദോഷപേരെ കേക്കത്തു. സ്വന്തക്കാരൊക്കെ ബന്ധുക്കാരൊക്കെ പറയാൻ ഒരുപാട് ഉണ്ട്, പട്ടാളം പോലെ ഉണ്ട്, ആവശ്യം പോലെ ഉണ്ട്, സഹായിക്കാറില്ല. ദൈവ സഹായങ്ങളും സപ്പോർട്ടുകളും എപ്പോ ഉണ്ട്. ദൈവത്തെ വിളിക്കുകയും ചെയ്യും, സീത്തയും പറയും. ഒരുക്ക ദൈവം കൈവിടത്തില്ല, ദൈവ കൂട്ടേ ഉള്ളു. മറ്റൊരു ആണുങ്ങൾക്ക് വേണ്ടിയോ പെണ്ണുങ്ങൾക്ക് വേണ്ടിയോ കൊടി പിടിക്കരുത്. സ്വന്തം കാര്യത്തിന് വേണ്ടി കൊടി പിടിച്ചാൽ രക്ഷപ്പെട്ട് വരും. ഒന്ന് രണ്ട് മൂന്ന് അപകടത്തിൽ രക്ഷപ്പെട്ടു. നീ അതൊരു ആപറ്റ് അപകടമായിട്ടൊന്നുമില്ല. രണ്ട് ഭാര്യമാർക്കാണ് വിധി വളവ്. രണ്ട് പെണ്ണും ഒന്നും കെട്ടത്തില്ല, ഒന്നേ കെട്ടത്തുള്ളു. ഒന്നെ കൊണ്ട് ഒന്നെ കൊണ്ട് ജീവിക്കത്തുള്ളു. മഞ്ജു മക്കൾക്ക് വിധി വളവുണ്ട്. അഞ്ചു മക്കളോ ഐശ്വര്യം ഉണ്ടാകും. ദൈവ കൂട്ടി നിങ്ങൾക്ക് എപ്പോ ഉണ്ട്, ദൈവത്തെ പ്രാർത്ഥിച്ചു വന്നാൽ മതി. മറ്റൊരു ആണുങ്ങൾക്ക് വേണ്ടിയോ പെണ്ണുങ്ങൾക്ക് വേണ്ടിയോ കൊടി പിടിക്കാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി കൊടി പിടിച്ചാൽ രക്ഷപ്പെട്ട് വരും. വെളിനാട് വെളി സ്ഥലം ദൂര സ്ഥലമൊക്കെ പോകേണ്ട ഭാഗ്യമുണ്ട്. തുള്ളി മനസ്സ് വെച്ച ഉടനെ മാരേജ് നടക്കും. എന്നാലും ജെഫി, ജെഫിയുടെ ഭൂതം കേട്ടല്ല, ഭാര്യ എടി കെട്ടിയോളെ. നീ കേട്ടാ, നിനക്ക് രണ്ട് കല്യാണം, അഞ്ചെണ്ണം നിനക്ക്, നിനക്കൊരു പാർട്ണറും കൂടെ വരും. ഇവിടെ ഇവരുടെ വണ്ടി താന്നിട്ടാണെങ്കില് കഷ്ടപ്പെട്ടോണ്ടിരിക്കുക. ഇപ്പൊ എല്ലാരും കൂടെ കേറ്റി കേറ്റി മഞ്ജുമാൾ ബായ്. കണ്ട കേരള, കേരള പവർ കണ്ട. ജെഫി ഒന്നും തൊടണ്ട വന്നില്ല. കേരള പവർ. പ്രിയേ നിനക്കൊരു ഗാനം. ഓ പ്രിയേ, പ്രിയേ നിനക്കൊരു ഗാനം. മൊബൈലേ ഡാൻസിന്റെ പള്ളി കളിച്ച ഡാൻസ് കാണിച്ചു തന്നെ. കാണട്ടെ, ഞങ്ങളെല്ലാരും കാണട്ടെ. കാണിച്ചു കാണിച്ചേ സ്റ്റെപ്പ്, ഒരു സ്റ്റെപ്പ് കാണിച്ചേ, ഒരു സ്റ്റെപ്പ് കാണിച്ചേ. എല്ലാരും ഫാമിലി ആയിട്ട് ഇവിടെ വന്നിട്ട് ഇതിന്റെ പൊക്കത്തെ കയറി നമ്മള് വീഡിയോസും ഫോട്ടോസ് ഒക്കെ എടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിന്ന് നിക്കാം. ഇവിടെ നിക്ക് നിക്ക, അവിടെ നിക്ക്, ഞാൻ എടുത്തുതരാം. അകലെയോ എന്റെ ഒരു ഫോട്ടോ എടുത്ത് നമ്മളുടെ രണ്ടുപേരും കൂടെ ഉള്ള പിന്നല്ല. അകലെയോ നീ അടുത്തോ, നീ അകലെയോ നീ യു കെയിലാണല്ലോ. അത് ശരി. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ റമീസ് എന്ന് പറഞ്ഞിട്ട് റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പം റമീസിൽ വന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാരും കൂടി ഇങ്ങോട്ടേക്ക് വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിട്ട് എല്ലാരും അങ്ങോട്ടൊക്കെ പോയി. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് എല്ലാരും ഇതേ റെസ്റ്റോറന്റിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരുപാട് ഡിഷസ് ഉണ്ട്. ഇടിവട്ട് ബീഫ്, കേട്ടോ ബീഫ്, ചിക്കൻ വടിവേലു, ജെല്ലിക്കട്ട് കോഴി, ബീഫ് ബെല്ലാരി. എടി കേട്ടാടി, നീ വിളിച്ചിട്ട് കേട്ടോ ബീഫ്. ഹലോ വിളിച്ചേടി. ചിക്കൻ വടിവേലു. ഓ, ഈ വടിയിൽ കുത്തി വെച്ച വടിവേലു. കോഴി പൊട്ടിത്തെറിച്ചത്, ബീഫ് ബെല്ലാരി റൈസ്, സ്മോക്ക് റൈസ്, ഇതൊക്കെയാണ് ഇവിടെ മെയിൻ. ഇവിടെ ഊണുണ്ട്, സദ്യ ഉണ്ട്. എടി എന്തേലും പറഞ്ഞേ, കേൾക്കുക നോക്കട്ടെ. എന്തേലും പറഞ്ഞേ, ഹലോ പറഞ്ഞു. കേട്ടോ, ഇതാണ് ഇടിവട്ട് ബീഫ്. പറ
അപ്പം ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായാല് കമന്റ് ഇടാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.